എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിലൊരു സവാള കറിയാണ്. കറി ഉണ്ടാക്കാനായി ഒരു കുഴിഞ്ഞ പാത്രം ഗ്യാസിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ 1 ടീസ്പൂൺ ഉലുവയിട്ട് മൂപ്പിച്ച ശേഷം 2 മീഡിയം സവാള അല്പം വലിപ്പത്തിൽ അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇത്രയിട്ട് 1 മിനിറ്റ് വഴറ്റുക. സവാള അധികം വഴറ്റരുത്. പിന്നെ 1 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഇത്രയും ചേർത്ത് മസാലയുടെ പച്ചമണം മാറാൻ 1 മിനിറ്റ് വഴറ്റുക. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളത്തിൽ പിഴിഞ്ഞതും 1/4 കപ്പ് വെള്ളവും ചേർത്ത് ഇളക്കി സവാള വേവിക്കുക. കറി തിളയ്ക്കുമ്പോൾ 1 നുള്ളു കായപ്പൊടി ചേർത്ത് ഇളക്കുക. നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ ഈ സമയം ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർക്കാവുന്നതാണ്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് കറിക്ക് എത്രത്തോളം ചാറ് വേണമോ അത്രത്തോളം വറ്റിക്കാവുന്നതാണ്. നമ്മുടെ സവാള കറി റെഡിയായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ എഴുതാനും മറക്കരുത്.